അതിർത്തിയിൽ ചൈനയുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ പ്രമുഖ പൊതുമേഖലാ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ച അത്യാധുനിക യന്ത്രത്തോക്കിന്റെ പരീക്ഷണം വിജയകരം. 5.56 മില്ലിമീറ്റർ നീളമുള്ള വെടിയുണ്ട വിന്യസിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വ്യാസവും 30 മില്ലിമീറ്റർ നീളവുമുള്ള ഭാരം കുറഞ്ഞ അത്യാധുനിക യന്ത്രത്തോക്കാണ് DRDO വികസിപ്പിച്ചത്. മിനിറ്റിൽ 700-ലധികം വെടിയുതിർക്കാൻ വരെ ശേഷിയുള്ള കാർബൈനാണ് DRDO വികസിപ്പിച്ചിരിക്കുന്നത്. വാതകാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന സെമി ഓട്ടോമാറ്റിക് ആയുധമാണ് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി നിർമ്മിച്ചത്. തിങ്കളാഴ്ചയാണ് ഇതിന്റെ അന്തിമ പരീക്ഷണം നടന്നത്. 100 മീറ്ററിലധികമാണ് ഇതിന്റെ ദൂരപരിധി. 3 കിലോ ഭാരം വരും ഈ യന്ത്രത്തോക്കിന്. കൂടുതൽ കൃത്യത ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ് ഈ അത്യാധുനിക യന്ത്രത്തോക്കെന്ന് അധികൃതർ പറയുന്നു. ഉയർന്ന പ്രദേശങ്ങളിൽ പോലും മികച്ച രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനമെന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഒറ്റക്കൈയിലെടുത്ത് ഉയർത്തി വെടിയുതിർക്കാൻ ശേഷിയുള്ളതാണ് ഈ ആയുധം. വെടിയുണ്ട ഫലപ്രദമായി പുറന്തള്ളാൻ സാധിക്കുന്ന വിധം ലോ റീകോയിൽ സംവിധാനം യന്ത്രത്തോക്കിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.